മേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു. ആകാശം കറുത്തു തുടങ്ങി. പെയ്യാൻ വെമ്പുകയാണ് നീ. എന്തുപറ്റി വീണ്ടും നിന്നിൽ കനലെറിയാൻ? ഞാൻ മറന്നിട്ടില്ല ഒരിക്കൽ പോലും. ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ദേഷ്യത്താൽ നീ ഇപ്പോൾ ചുവന്നു തൊടുത്തത്? നമ്മൾ എത്രമേൽ പ്രണയിച്ചതാണ്, എത്രമേൽ കൊതിച്ചതാണ് നാം. എന്നാൽ കാത്തിരിപ്പുകൾ മാത്രം തന്നു. ഇപ്പോൾ ആ കാത്തിരിപ്പിലും പ്രതീക്ഷ നഷ്ടപ്പെട്ടു. നഷ്ടങ്ങൾ മാത്രം. ഇനി എന്തിനാണ് നാം കാത്തിരിക്കുന്നത്? അറിയില്ല. എന്നിട്ടും തുടരുന്നു. വരും ജന്മത്തിൻ്റെ ഒരുമിക്കലെന്നോണം ഓർമ്മകളിൽ ഞാൻ പതിയെ തലോടി. നീ ഓർക്കുന്നുണ്ടോ ആ ദിനങ്ങൾ? നാം കണ്ടുമുട്ടിയ, ഞാൻ കാത്തുനിന്ന ആ ബസ് സ്റ്റോപ്പിലെ കടുത്ത പൊരിവയിൽ ഞാൻ ഇടം കണ്ണാൽ നിന്നെ പലപ്പോഴും നോക്കിയിരുന്ന നിമിഷങ്ങൾ. പിന്നീട് നീ യാത്ര പറഞ്ഞു പോയ ആ നിമിഷം മുതൽ ഞാനും കാത്തിരുന്നില്ലേ ഇനിയും ഒരു കണ്ടുമുട്ടലിനായി? എത്രമേൽ ആഗ്രഹിച്ചിരുന്നു കാണണമെന്ന്. പ്രണയമായിരുന്നു അപ്പോൾ എന്നിലും. സത്യം, നിന്റെ പ്രണയത്തോട് അത്ര കൊതിയായിരുന്നില്ലേ? എത്ര ദിനങ്ങൾ കടന്നുപോയി. ഒരിക്കൽ പോലും പറയാതെ നീ മൗനം തുടർന്നപ്പോൾ അല്ലേ നിന്റെ ഇഷ്ടം ഒരു തരം ഭ്രാന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇഷ്ടം പറഞ്ഞതിൽ പിന്നെയല്ലേ നിന്റെ മൗനത്തിൽ ഒളിപ്പിച്ച പ്രണയത്തിന് വർഷങ്ങളുടെ വീര്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഇത്രമേൽ എന്നെ കാത്തിരിക്കാൻ നിനക്ക് ആരാണ് ഞാൻ? പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഉത്തരം കിട്ടാറില്ല. കിട്ടില്ലെന്നറിയാം. പുഞ്ചിരിയാൽ നീ എന്നത്തെയും പോലെ അത് മാറ്റാറില്ലേ പതിവ്? എൻ്റെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്നോണം. നമ്മൾ പ്രണയിച്ച ആ ദിനങ്ങൾ, ഹൃദയത്തിൽ ചാലിച്ചെഴുതിയ നിന്റെ വരികൾ, പങ്കുവെച്ച നമ്മുടെ മോഹങ്ങൾ, സ്വപ്നങ്ങൾ, രാത്രികൾ പകലുകളാക്കിയ സന്ദേശങ്ങൾ. ഒരിക്കലും പിന്നെ തൊട്ടറിഞ്ഞില്ല ഞാൻ ആ ചൂട്. എങ്ങനെ ഞാൻ അറിയും? നിന്റെ എഴുത്തുകൾ എനിക്ക് വെറും അക്ഷരങ്ങളായിരുന്നില്ല. നിന്നെ സ്വയം പകർത്തിയ നിന്റെ മൗനങ്ങളിലെ ശങ്കുലികളായിരുന്നില്ലേ ആദ്യ പ്രണയം? അതൊരനുഭൂതിയാണ് അല്ലേ? ഉള്ളിൻ്റെ നീറ്റലുകളിലേക്ക് സ്നേഹത്താൽ നമ്മൾ അറിയാതെ പെയ്തിറങ്ങുന്ന പുതുമഴ. ഒരിക്കലും തോരാതെ ചെറുചാറ്റലായി വറ്റി വരണ്ട എൻ്റെ ഹൃദയതുടിപ്പിൽ എന്നിൽ ആശ്വാസമേകി തലോടിയ പ്രണയമുത്തുകൾ. എന്നെ ഇത്രമേൽ പ്രണയിച്ചിരുന്ന നീ അത്രമേൽ ഞാനും ചേർത്ത് പിടിച്ചില്ലേ? എന്നിട്ടും നഷ്ടതയുടെ ഭാരവും പേറി ഞാൻ യാത്ര പറയേണ്ടി വരുമോ? നീ ഒന്ന് വിളിച്ചിരുന്നുവെങ്കിൽ ഇറങ്ങി വരുമായിരുന്നു ഞാൻ. അവിടെയാണ് ഞാൻ തോറ്റുപോയത്. പ്രണയം മാത്രമല്ല എനിക്ക് നിന്നോട്, ഒരു തരം ഭ്രാന്തമായ ആരാധനയായിരുന്നു. എന്നോട് സ്വാർത്ഥമായ വാശിയാൽ നീ തീർത്ത ഒരിഷ്ടം എന്തോ എന്നിൽ ഉടലെടുത്തില്ല. എങ്ങനെ വരും അത് നിന്നിൽ അല്ലേ? എൻ്റെ സ്വാർത്ഥത നിറഞ്ഞ പ്രണയവും കണ്ണുനീരും ആഗ്രഹങ്ങളും എൻ്റെ തീരാത്ത നോവിൻ്റെ പിടച്ചിലും നിന്റെ മാത്രം മൗനങ്ങളിൽ കെട്ടുപിണഞ്ഞ് ശ്വാസം മുട്ടിച്ചതല്ലേ? നമ്മുടെ സ്വപ്നക്കൂട്ടിൽ ഒരു പുതുപ്പെണ്ണായി നിന്നെയും കാത്ത് നിനക്ക് മാത്രമായി ഒരുങ്ങി പിടയുന്ന മനസ്സുമായി ഇരുന്ന ഞാൻ, നീ യാത്ര പറഞ്ഞു പോയതറിയാതെ ആ ദിനങ്ങൾ കാത്തിരുന്ന് ഇത്രമേൽ ചങ്ക് പിടഞ്ഞെന്നറിയുമോ? എൻ്റെ വിധിയോർത്ത് സ്വയം പഴിച്ചിട്ടുണ്ട് ഞാൻ. കരഞ്ഞു തീർത്ത ഓരോ ദിനങ്ങളും നിന്നോടുള്ള പ്രണയവും വിരഹവും നഷ്ടതയും ദേഷ്യവും. അറിയില്ല, എനിക്ക് ഒരു തരം മരയിപ്പായിരുന്നു അന്നെന്നിൽ. ഇന്ന് ഞാൻ ഓർക്കുന്നു, എനിക്കായി തീർത്ത ആ പുതിയ ലോകത്തിന് നിന്റെ പിടയുന്ന ഹൃദയ ചുവപ്പാൽ ചാലിച്ച മിഴിനീരിൻ്റെ ഉപ്പരസമുണ്ട്. നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾക്ക് നിറം പകർന്നതും നിന്റെ കരൾ പറിച്ചാണെന്ന്. ഞാൻ നിന്നെ ഇത്രമേൽ പ്രണയിച്ചതെന്തിനാണെന്ന് നിന്റെ മാത്രമായ ഞാൻ മറ്റൊരുത്തിൻ്റെ കൂടെ ഒരു കൂരയിൽ അന്തിയുറങ്ങുമ്പോൾ നിന്റെ ചങ്ക് പിടഞ്ഞില്ലേ? ഞാൻ ഓർക്കുന്നു, ഇതുപോലെ മേഘങ്ങൾ ഉരുണ്ടുകൂടി ഇടിമുഴക്കത്തോടെ വെളിച്ചം വീശി നീ തോരാതെ പെയ്ത ആ ദിനം. കാറ്റ് വീശി സർവ്വതും സംഹരിച്ച ആ ദിനം. വാക്കിനാൽ പോലും നോവിക്കാത്ത നീ എന്നെ ഭയപ്പെടുത്തിയത് അന്നായിരുന്നു.
ചെറിയ ആശ്വാസത്തോടെ ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങി. നിന്റെ തടയണകൾ തകർന്ന ആ നിമിഷത്തെ, ഞാൻ തീർത്ത മുറിപ്പാടുകളെ. ഇപ്പോൾ നീ എന്നിൽ കുറിച്ച ആരാലും കാണാത്ത വരികളാണ് പ്രകൃതിയുടെ ഈ വിങ്ങൽ. പറയാതെ പറയുന്ന നിന്റെ മനസ്സ്, അതെനിക്ക് വായിക്കാം. നീ ഇതൊക്കെ ഓർക്കുന്നുണ്ടോ? മറന്നിട്ട് വേണ്ടേ അല്ലേ ഓർക്കാൻ? ഈ വീഡിയോ ഇഷ്ടമായോ? എങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ?